ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഡിസൈനാണ്. ഇതിൽ 3 കളറാണ് വരുന്നത്. ആദ്യത്തെ കളർ മെയിൻ മാർബിളായിട്ട് വരുന്നതാണ്. ഈ കളർ ഒരു ലൈറ്റ് റെഡ് കളർ, അതുപോലെ ലൈറ്റ് എംപെറദൂർ എന്ന് പറയുന്നത് ഡാർക്ക് എംപെറദൂർ എന്ന് പറയുന്ന മാർബിൾ. സോ നമ്മളെ മെഷീൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. 60x60ൻ്റെ 4 പീസ് ഒരുമിച്ച് വെച്ചിട്ട് ആണ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആണ്. സെക്കൻഡ് സ്റ്റെപ്പിൽ മെഷീൻ വന്നിട്ടുണ്ട്. അങ്ങനെ പല പല സ്റ്റെപ്പുകളായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. സോ ഏകദേശം ഒരു 90% കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ സർക്കിൾ മാത്രമേ ഉള്ളൂ ബാക്കി. ഇതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ മാർബിൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് കട്ട് ചെയ്യുന്നത് ലൈറ്റ് എംപെറദൂറാണ്. അത് കഴിഞ്ഞിട്ട് ഡാർക്ക് എംപെറദൂർ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഏകദേശം അതും കട്ട് ചെയ്ത് കഴിയാറായിട്ടുണ്ട്. ഇതാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസ് ഡാർക്ക് എംപെറദൂർ. ഇനി ഗ്രൈൻഡിങ് സെക്ഷനാണ്. ഇവിടെയാണ് നമുക്ക് കൂടുതൽ വർക്ക് വരുന്നത്. ഇതിലാണ് സമയം പോകുന്നതെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ പീസും ഇതുപോലെ തന്നെ വളരെ ശ്രദ്ധയോടു കൂടിയാണ്ട് ഗ്രൈൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻസൈഡ് പീസസൊക്കെ നമ്മൾ ഈ ഗ്രൈൻഡറോടാണ്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത്. ഗ്രൈൻഡിങ് കഴിഞ്ഞാൽ ഇത് പോളിഷ് ഡൗൺ ആയിട്ട് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ ഗ്ലൂ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ നമ്മളങ്ങനെ വെച്ച പീസുകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ മുകളിലുള്ള ആ പീസ് അതിൻ്റെ ഇടയിലേക്ക് വെച്ചാൽ നമ്മൾ ഏകദേശം ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഈ സർക്കിളിൻ്റെ അളവെടുത്തിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഡിസൈനിൻ്റെ മൊത്തത്തിലുള്ള അളവ് സെറ്റ് ചെയ്യാനും വേണ്ടിയിട്ട്. കാരണം നമുക്ക് ഈ സർക്കിൾ കുറച്ച് ചെറുതോ വലുതോ ഒക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് പുറത്തുള്ള പീസ് കൊണ്ട് നമ്മളെ ഡിസൈൻ കംപ്ലീറ്റ് സൈസ് ആക്കാൻ പറ്റും. സോ നമ്മൾ അടുത്തതായി കട്ട് ചെയ്യുന്നത് ഇതിൻ്റെ പുറത്തത്തെ പീസുകളാണ്. അത് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാണ് നമ്മൾ പുറത്തത്തെ പീസ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുകൂടി കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡിസൈൻ ഏകദേശം റെഡിയായി. ഇപ്പം നമ്മളിത് 3 എണ്ണം ഏകദേശം വെച്ചിട്ട് ഇനി ലാസ്റ്റ് ഒരു കോർണർ പീസ് മാത്രമാണ് നമുക്ക് അവിടെ വെക്കാൻ ബാക്കിയുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ ഗ്ലൂ ഒക്കെ ഒഴിച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പീസ്. ഈ പീസാണ് നമ്മൾ ഈ കോർണറിൽ ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ നെറ്റിട്ട് ഒന്നുകൂടി ഗ്ലൂ ഒഴിക്കുന്നുണ്ട്. കാരണം അത് നമുക്ക് ഇനി പോളിഷ് മുകളിലാക്കിയിട്ട് അതിൻ്റെ ഗ്യാപ്പ് നമുക്ക് ഒന്നുകൂടി ഫില്ല് ചെയ്യേണ്ടതുണ്ട്. എന്നാലേ നമ്മളെ ഡിസൈന് നല്ല ഫിനിഷിങ് കിട്ടുള്ളൂ. നെറ്റ് വെച്ച് ഗ്ലൂ ചെയ്താണിത്. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ പോളിഷ് മുകളിൽ വെച്ചിട്ട് ഗ്യാപ്പ് ഗ്ലൂ ചെയ്ത് ഫില്ല് ചെയ്യുന്നത്. ഇപ്പോഴാണ് ഇങ്ങനെ ചെയ്താലാണ് നമ്മളെ ഡിസൈന് നല്ല ഫിനിഷിങ് കിട്ടുക. ഇങ്ങനെ ചെയ്താൽ നമ്മൾ ജോയിൻ ചെയ്തത് എവിടെയെന്ന് കസ്റ്റമർക്ക് കാണാനും കഴിയില്ല. അതുപോലെ തന്നെ നമ്മളെ ഡിസൈന് നല്ലൊരു പ്രൊഫഷണൽ ലുക്കും കിട്ടും. ഇപ്പോൾ മുകളിൽ ഒഴിച്ചാൽ നമ്മൾ ഗ്ലൂ ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ ഇത് പോളിഷ് ചെയ്യുള്ളൂ. സോ നമുക്ക് 4 ഡിസ്കുകൾ പോളിഷ് ചെയ്യാനുണ്ട്. അതിൽ ഏകദേശം 3 ഡിസ്ക് കഴിയുമ്പോൾ തന്നെ ഏകദേശം മാർബിൾ നല്ല പ്ലെയിനായിട്ട് നല്ല ലെവലായിട്ട് ഏകദേശം വരും. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ പോളിഷ് ഇട്ടിട്ട് ഫിനിഷ് ചെയ്യാമെന്ന് മാത്രമാണ് 4ാമത്തെ സ്റ്റെപ്പ് ഉള്ളത്. സോ ഇതൊക്കെ പ്രൈമറി സ്റ്റെപ്സ് ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ 4ാമത്തെ ഡിസ്ക് എന്ന് പറഞ്ഞത്. സോ ഇതിട്ടപ്പോൾ കണ്ടില്ലേ നമ്മുടെ ഡിസൈന് നല്ല കണ്ണാടി ചില്ല് പോലെ തിളങ്ങുന്നുണ്ട്. സോ താങ്ക് യു ഫോർ വാച്ചിങ്. താങ്ക് യു.